അപ്പോൾ ഇതെങ്ങനെ നമ്മൾ ചെയ്യണമെന്നുള്ളത് നോക്കിയിട്ട് തരാം. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഈ വെള്ളമൊക്കെ നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. ചോറും അധികം ഒട്ടും കട്ടമായിട്ടില്ല, നന്നായിട്ടുണ്ട്. ഇതിന് കുറച്ചും കൂടെ ഒന്ന് ആറുമ്പോഴത്തേക്ക് നല്ല ഡ്രൈ ആയി വന്നോളൂ. അപ്പോൾ ഇതെങ്ങനെ ഞാൻ ചെയ്യണത് അതിൻ്റെ അളവൊക്കെ നമുക്ക് നോക്കിയിട്ട് വരാം. ഹൈ ഫ്രണ്ട്സ്, PK സിമ്പിൾ നാടനിൽ ഇന്ന് ഞാനൊരു നമ്മൾ മട്ട റൈസ് എങ്ങനെ നമുക്ക് കുക്കറിൽ ചെയ്യാം, കുക്കറിൽ വേവിക്കാം. അതിൻ്റെ പശ ഭയങ്കരമായിട്ട് പിടിക്കാണ്ട് എങ്ങനെ നല്ല രീതിയിൽ നമ്മൾ ചോറ് കട്ട കെട്ടാതെ എങ്ങനെ എടുക്കാമെന്നുള്ളതാണ് ഞാൻ കാണിക്കുന്നത്. അതിലേക്ക് ഞാനിവിടെ 1.5 ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ നല്ല വലിയ കുക്കർ 10 ലിറ്ററിൻ്റെ